ഇത് മഞ്ഞപ്പുറ മാസ് മോട്ടോഴ്സ് ആയിരുന്നു. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി BS6 മോഡലാണ്. നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആക്സിഡൻറ്റിൻ്റെ കേബിൾ മാറാനും, അതുപോലെ എഞ്ചിൻ ഓയിൽ മാറ്റണം, പിന്നെ അതുപോലെ ബാക്കിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒരു സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, ചെയിൻ ടൈറ്റ് ചെയ്യണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് കയറ്റിയത്. നമ്മൾ ആ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അയച്ച് ക്ലീൻ ചെയ്താൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട്. അപ്പോൾ ഒന്ന് അയച്ച് ഫുള്ളായിട്ടൊന്ന് പേപ്പറൊക്കെ ഇട്ട് പിടിച്ചൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട് അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നു. അതുപോലെ അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റണം. നമുക്ക് അതിൻ്റെ 2 കേബിളാണ് വരിക. ഒന്ന് Aയും Bയും 2 കേബിളാണ്, ത്രോട്ടിൽ കേബിളാണ് വരിക. അപ്പോൾ രണ്ടും കണ്ടോ ഔട്ടറൊക്കെ ഫുള്ളായിട്ട് തുരുമ്പെടുത്തിട്ട് ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മാറ്റണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ടാങ്കിൻ്റെ അടിയിൽ കൂടെയാണ് ആ കേബിളിൻ്റെ ലൊക്കേഷനൊക്കെ വരുന്നത്. അപ്പോൾ ആ കേബിൾ കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അതിനാണ് നമുക്ക് കുറച്ച് സമയം വേണമെന്ന് പറയുന്നത്. അപ്പോൾ ആക്സിലേറ്ററിൻ്റെ കേബിളും എഞ്ചിൻ ഓയിലും അതുപോലെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.